പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഫ്രിഡ്ജ് ഓർഗനൈസേഷൻ വീഡിയോ ആണ്. ഫ്രിഡ്ജ് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നും അതിൻ്റെ കുറച്ച് ടിപ്സും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം നമുക്ക് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ തുടങ്ങാം. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വേണം ക്ലീൻ ചെയ്യാൻ തുടങ്ങാൻ. നമുക്കിവിടെ ഡബിൾ ഡോറിൻ്റെ ഫ്രിഡ്ജാണുള്ളത്. അപ്പം ഫ്രീസർ ആദ്യം നമുക്ക് വൃത്തിയാക്കാം. അപ്പം ഫ്രീസറിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേണം നമുക്ക് അത് ക്ലീൻ ചെയ്യാൻ. ഇനി നമുക്കിതിൻ്റെ ഓരോ സ്റ്റാൻഡുകൾ ഊരി മാറ്റാം. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം. ഇനി നമുക്ക് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനായിട്ട് ഒരു ലിക്വിഡ് തയ്യാറാക്കാം. അതിന് ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരും. ഈ ഒരു ലിക്വിഡ് മാത്രമാണ് ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പം വിനാഗിരിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് പോവുകയും ചെയ്യും. അതുപോലെ വിനാഗിരിക്ക് പകരമായിട്ട് നാരങ്ങ നീരാണെങ്കിലും ഉപയോഗിക്കാം. ഇനി ഞാൻ ഇതിലേക്കൊരു സ്പോഞ്ച് മുക്കിയിട്ടാണ് ഫ്രിഡ്ജ് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ഫ്രീസറിൻ്റെ എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കാം. കറ പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോകുന്ന രീതിയിൽ നമുക്ക് എല്ലാ ഭാഗത്തും നന്നായിട്ട് ഈ ലിക്വിഡ് ഉപയോഗിച്ച് തന്നെ വൃത്തിയാക്കാം. അപ്പോൾ നമ്മുടെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു തുണി ഉപയോഗിച്ചിട്ട് ആ അഴുക്കൊക്കെ ഒന്ന് തുടച്ച് കളയാം. അപ്പോൾ നമ്മുടെ ഫ്രീസർ ഇതേ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഉപയോഗിച്ച തുണിയൊക്കെ നനഞ്ഞിട്ട് ഫ്രീസറിനകമൊക്കെ ഇപ്പോൾ നനവായിട്ടായിരിക്കും ഇരിക്കുക. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു ഉണങ്ങിയ തുണിയിട്ട് ഫ്രീസർ നന്നായിട്ട് ഒന്ന് തുടച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ നനവൊക്കെ മാറി ഉണങ്ങി കിട്ടും. ഇനി നമുക്ക് ആ ഫ്രീസറിലെ സ്റ്റാൻഡൊക്കെ പഴയ പോലെ തന്നെ എടുത്ത് വെക്കാം. അതൊക്കെ ഞാനൊന്ന് ക്ലീൻ ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. ഈ ലിക്വിഡ് തന്നെ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ക്ലീൻ ചെയ്തിരിക്കുന്നത്. വിനാഗിരിയും ബേക്കിംഗ് സോഡയും കൂടെയുള്ള ലിക്വിഡ് തന്നെ ഉപയോഗിച്ചാണ് അതും ക്ലീൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കറയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഡിഷ് വാഷോ പാത്രം കഴുകുന്ന ലിക്വിഡോ ഒക്കെ ഉപയോഗിച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്യാം. നന്നായിട്ട് കഴുകി വെക്കണമെന്ന് മാത്രം. നല്ല വൃത്തിയായിട്ട് അതിൻ്റെ അംശമൊക്കെ പോയിട്ട് വേണം അതിൽ വെക്കാൻ. അപ്പം ഫ്രീസറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് താഴ്ഭാഗം ഫ്രിഡ്ജ് വൃത്തിയാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഒരുപാട് സാധനങ്ങളൊക്കെ ഇതിനുള്ളിൽ ഇരിപ്പുണ്ട്. ഇനി ഇതെല്ലാം മാറ്റിയിട്ട് വേണം നമുക്ക് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ തുടങ്ങാൻ. മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഫ്രിഡ്ജ് ഡീപ്പ് ക്ലീൻ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. സമയമില്ലാത്തവർക്കാണ് ഞാൻ മാസത്തിൽ ഒരു പ്രാവശ്യം എന്ന് പറയുന്നത്. അല്ലാത്തവർക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഇതുപോലുള്ള അടുക്കിപ്പെറുക്കലുകൾ വളരെ നല്ലതാണ് അല്ലേ. നമ്മൾക്ക് കുറച്ച് കഷ്ടപ്പാടൊക്കെ ആണെങ്കിലും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു വളരെ സന്തോഷം തോന്നും. ഫ്രിഡ്ജ് മാത്രമല്ല, നമ്മുടെ വീടൊക്കെ ആണെങ്കിലും അതുപോലെ നമ്മളെന്താ പറയുക, നമ്മുടെ റൂമോ എല്ലാം ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യുമ്പോൾ ഇച്ചിരി കഷ്ടപ്പാട് തോന്നില്ല. അത് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഫ്രിഡ്ജിനകമൊക്കെ ഒന്ന് നേരത്തെ ചെയ്ത പോലെ തന്നെ സ്പോഞ്ച് ഉപയോഗിച്ചൊന്ന് വൃത്തിയാക്കാം. കറയൊക്കെ കാണും നമ്മളെല്ലാ സാധനങ്ങളും വെക്കുന്നതല്ലേ. അപ്പോൾ ആ സ്റ്റാൻഡൊക്കെ മാറ്റുമ്പോഴായിരിക്കും ശരിക്കും ഫ്രിഡ്ജിൻ്റെ വൃത്തികേട് മനസ്സിലാകുന്നത്. അപ്പോൾ നമ്മൾ സാധനമൊക്കെ ഇരിക്കുമ്പോൾ നല്ല വൃത്തിയുള്ളതായിട്ടായിരിക്കും ഇരിക്കുന്നത്. മാറ്റി കഴിയുമ്പോൾ അതിൻ്റെ അടിയിലും പാലിൻ്റെ അങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ അംശമൊക്കെ കാണും. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതുപയോഗിച്ച് വൃത്തിയാക്കാം. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് സ്പോഞ്ച് ഉപയോഗിച്ച് എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം അതിലുള്ള അഴുക്കൊക്കെ ഒന്ന് ഇളകി വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് നേരത്തെ ചെയ്ത കണക്ക് തന്നെ ഒരു തുണി ഉപയോഗിച്ചിട്ട് അതെല്ലാം ഒന്ന് തുടച്ച് മാറ്റാം. ഞാൻ ആ സൈഡിലുള്ള സ്റ്റാൻഡൊന്നും ഊരിയില്ലായിരുന്നു. അതൊക്കെ ഊരി നമുക്ക് എല്ലാം ഒന്ന് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ ആ സ്റ്റാൻഡൊക്കെ ഊരി മാറ്റുമ്പോൾ അതിലടിയിലൊക്കെ ഇങ്ങനെ കറ പോലെ പിടിച്ചിരിക്കും. നമ്മൾ ആ സ്റ്റാൻഡ് അവിടെ ഇരിക്കുമ്പോൾ നമ്മളത് കാണില്ല. ഊരി മാറ്റുമ്പോഴേക്കും അതിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ കറ പോലെ ഇരിക്കുന്നു. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് നന്നായിട്ട് വൃത്തിയാക്കാം. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ഉണങ്ങിയ തുണിയിട്ട് ഫ്രിഡ്ജ് മുഴുവൻ നമുക്ക് ക്ലീൻ ചെയ്യണം. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിനകമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകാനായിട്ട് ഊരി മാറ്റിയ ആ സ്റ്റാൻഡൊക്കെ നന്നായി കഴുകിയതിന് ശേഷം ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ചിട്ട് നമുക്ക് തിരിച്ച് വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് നല്ല ക്ലീൻ ആയിട്ടുണ്ട്. എടുത്തു മാറ്റി ആ സ്റ്റാൻഡൊക്കെ അതുപോലെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഫ്രിഡ്ജിൻ്റെ പുറം ഭാഗം കൂടെ ഒന്ന് ക്ലീൻ ചെയ്യാം. നമ്മൾ നേരത്തെ ഉപയോഗിച്ച ലിക്വിഡ് തന്നെ ഉപയോഗിച്ച് നമുക്ക് ഫ്രിഡ്ജിൻ്റെ പുറം ഭാഗം ക്ലീൻ ചെയ്യാം. എന്നിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഫ്രീസറിൽ പാൽ വെക്കുന്നുണ്ട്. അടുത്ത ദിവസത്തേക്കുള്ള പാലൊക്കെ ഫ്രീസറിലാണ് വെക്കുന്നത്. അന്ന് തന്നെ ഉപയോഗിക്കേണ്ട പാലാണെങ്കിൽ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. പിന്നെ ഞാൻ ഫ്രീസറിൻ്റെ സൈഡിലത്തെ സ്റ്റാൻഡിൽ പനീറും അതുപോലെ ബട്ടറും പിന്നെ ചീസും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് സൂക്ഷിക്കുന്നത്. പിന്നെ നമുക്ക് മീനോ ഇറച്ചിയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ടിന്നിൽ അടച്ചിട്ടോ ഒരു പാത്രത്തിൽ അടച്ചിട്ടോ നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ ഫ്രീസറിൽ വെക്കാറ്. ഇനി നമുക്ക് താഴത്തെ ഭാഗം സെറ്റ് ചെയ്യാം.
അപ്പോൾ ഫ്രിഡ്ജിൻ്റെ സൈഡിലത്തെ സ്റ്റാൻഡിൽ ഞാൻ സോസൊക്കെയാണ് വെക്കാറ്. സോയാ സോസ്, ചില്ലി സോസ്, അതുപോലെ ടൊമാറ്റോ സോസ് ഇതൊക്കെ ഞാൻ വെക്കാറുണ്ട്. പിന്നെ വെക്കുന്നത് അച്ചാറുകൾ, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അച്ചാർ, പിന്നെ ചോക്ലേറ്റ് സിറപ്പ്, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഞാൻ ഫ്രിഡ്ജിൻ്റെ സൈഡിലത്തെ സ്റ്റാൻഡിലാണ് വെക്കാറ്. അതുപോലെ തന്നെ ഈസ്റ്റൊക്കെ ഞാൻ പുറത്ത് വെക്കാറില്ല. ഈസ്റ്റ് ഞാൻ ഫ്രിഡ്ജിൻ്റെ സൈഡിലത്തെ സ്റ്റാൻഡിൽ തന്നെയാണ് സൂക്ഷിക്കുന്നത്. ഇനി നമുക്ക് താഴത്തെ ട്രേയിൽ മുട്ട വയ്ക്കാം. പിന്നെ ഞാൻ കടല, പരിപ്പ്, പയർ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഫ്രിഡ്ജിലാണ് വെക്കാറ്. ടിന്നിലാക്കി ഇതുപോലെ ഫ്രിഡ്ജിലാണ് വെക്കാറ്. പുറത്ത് നമ്മൾ കുറച്ച് നാൾ ഇരിക്കുമ്പോൾ അതിൽ ചെറിയ പ്രാണികളൊക്കെ വരും, ചെള്ള് പോലുള്ള പ്രാണികളൊക്കെ വരും. പിന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇപ്പം ഫ്രിഡ്ജിലാകുമ്പോൾ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും അത് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. പിന്നെ ഞാൻ വെജിറ്റബിൾ ട്രേയിൽ ഇതുപോലെ വെജിറ്റബിൾസൊക്കെ കവറിലാക്കിയായിരുന്നു വെക്കാറ്. അല്ലാതെ നമ്മൾ ഡയറക്റ്റ് വെജിറ്റബിൾസൊക്കെ ട്രേയിലിട്ടാൽ പെട്ടെന്ന് അഴുക്കായി പോകും. ഇതുപോലെ കവറിലാക്കി ഒന്ന് കെട്ടി വെക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് ഫ്രഷായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. അപ്പം കവറിന് പകരം നമ്മൾ ഓരോ ബോക്സിലാക്കി വെജിറ്റബിൾസ് വെക്കുകയാണെങ്കിലും നല്ലതായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്യുന്നത്. ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, ഞാൻ എൻ്റെ രീതി കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക്